YouTube channel Padmadiya. This is a cooking video. We will make a ഈ ഇടയ്ക്ക് ഏകദേശം ചക്കടയുടെ അതേ രുചിയാണ്. പണ്ട് എതിച്ചേട്ടൻ ചെറുപ്പത്തിൽ ഇടയ്ക്ക് വേണ്ടി ചക്കട തിന്നാനായിട്ട് വാശി പിടിച്ച് കരയുമായിരുന്നു. അപ്പോൾ ചക്ക എല്ലാ സീസണും അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ അമ്മ ഏത്തപ്പഴം വരട്ടി അട ഉണ്ടാക്കി എതിച്ചേട്ടന് കൊടുക്കുമായിരുന്നു. ഈ ഇടയ്ക്ക് ഏകദേശം ചക്കടയുടെ അതേ രുചി തന്നെയാണ്. ഉണ്ടാക്കിയ ആൾക്ക് മാത്രമേ ഈ ഇട ഏത്തപ്പഴം കൊണ്ടുള്ളതാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. പുറത്തുനിന്ന് വന്ന ഒരാൾക്ക് നമ്മൾ ഈ ഇട കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ചക്കടയാണെന്ന് തന്നെ തോന്നത്തുള്ളൂ. അപ്പോൾ ഈ ഇട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അട ഉണ്ടാക്കാനായിട്ട് നന്നായിട്ട് പഴുത്ത 2 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിക്കുക. ഏത്തപ്പഴം നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഏത്തപ്പഴം വേവിക്കാൻ വെച്ച സമയത്ത് തന്നെ ഞങ്ങൾ ശർക്കരയും കൂടി ഉരുക്കാൻ വെച്ചിരുന്നു. അര കിലോ ശർക്കര ഉരുക്കി അരിച്ച് നമ്മൾ വേവിച്ച ഏത്തപ്പഴത്തിലേക്ക് ചേർക്കുക. ചക്ക വരട്ടുന്നത് പോലെ ഇത് നല്ല പോലെ വരട്ടിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും മാറി മാറി വെച്ചിട്ട് വേണം വരട്ടിയെടുക്കാൻ. ഇതിലേക്ക് അല്പം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നല്ല പോലെ ഇളക്കുക. ശർക്കരയുടെ അളവ് അവരവരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഏത്തപ്പഴം വരട്ടുന്ന സമയത്ത് ഇവിടെ ഞങ്ങൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നോൺ സ്റ്റിക്ക് പാത്രമായ കാരണം അടി പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് ഏത്തപ്പഴം വരട്ടിയെടുക്കാം. ഏത്തപ്പഴം ഏകദേശം വരട്ടിക്കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. അട ഉണ്ടാക്കാനായിട്ട് 250 ml കപ്പിൽ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 കപ്പ് തേങ്ങാപ്പീര ചേർത്ത് നല്ലപോലെ കുഴയ്ക്കുക. ഇതിലേക്ക് വരട്ടി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് നല്ലപോലെ കുഴയ്ക്കുക. ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചുകൂടി അയവിൽ വേണം കുഴച്ചെടുക്കാൻ.
മാവ് കുഴിച്ചതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. സ്റ്റീമറിലെ വെള്ളം തിളയ്ക്കുമ്പോൾ ഇലയിൽ മാവ് പരത്തി സ്റ്റീമറിനെ തട്ടിൽ വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. ഏകദേശം അരമണിക്കൂർ വേവിക്കേണ്ടി വരും. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. കിഷുവിന്റെ അച്ഛന് ചക്കട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുഞ്ഞിലെ കിഷുവിന്റെ അച്ഛൻ ചക്കടയ്ക്ക് വേണ്ടി വാശി പിടിക്കുമായിരുന്നു. പക്ഷെ ചക്ക നമുക്ക് എല്ലാ സീസണിലും അവൈലബിൾ അല്ല. അപ്പൊ അമ്മ ഈ ഏത്തപ്പഴം വരട്ടി ഇതുപോലെ അട ഉണ്ടാക്കിയിട്ടാണ് കിഷുവിന്റെ അച്ഛന് കൊടുത്തിരുന്നത്. ഏത്തപ്പഴം നല്ലപോലെ പഴുത്ത് തൊലിയൊക്കെ കറുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇഷ്ടമല്ല, എല്ലാവർക്കും കഴിക്കാൻ മടിയായിരിക്കും. അപ്പൊ അത്തരം ഏത്തപ്പഴം നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമുക്ക് വരട്ടിയെടുക്കാനും എളുപ്പമായിരിക്കും, നല്ല മധുരവുമായിരിക്കും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു സ്നാക്കാണിത്. വയറും നിറയും ഹെൽത്തിയുമാണ്. എല്ലാ അടയും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് അരമണിക്കൂർ വേവിക്കുക. അരമണിക്കൂർ കഴിഞ്ഞു, അട വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കുക. ഏത്തപ്പഴം കൊണ്ടുള്ള അട സൂപ്പറാണ്. ഈ ഇടയ്ക്ക് ചക്കടയുടെ ഏകദേശം അതേ രുചിയാണ്. ഉണ്ടാക്കിയ ആൾക്ക് മാത്രമേ ഇത് ഏത്തപ്പഴം കൊണ്ടുള്ള അടയാണെന്ന് മനസ്സിലാവത്തുള്ളൂ. പുറത്തുനിന്ന് വന്ന ആൾക്ക് ഇത് ചക്കടയാണെന്നേ തോന്നത്തുള്ളൂ. അട നല്ലപോലെ വെന്തിരുന്നു, അതുപോലെ തന്നെ ടേസ്റ്റി ആയിരുന്നു, മധുരമൊക്കെ കറക്റ്റ് ആയിരുന്നു. തീർച്ചയായും നിങ്ങൾ ഈ അട ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.